എന്ത് പറ്റി? ഗുഡ് ഈവനിങ് തിരിച്ചു കിട്ടിയില്ല. ഗുഡ് ഈവനിങ്. എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടർ റിബാവ് പോൾ സാർ, എൻ്റെ സുഹൃത്തായ ഇന്ദ്രജിത് സാർ, നമ്മുടെ പ്രിയപ്പെട്ട ജയലാൽ MLA സാർ, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് രാജേഷ് പി സാർ, മികച്ച അധ്യാപകനുള്ള രാഷ്ട്രപതി അവാർഡ് ജേതാവ് ശ്രീ ആർ രാധാകൃഷ്ണൻ സാർ, നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഫസർ MK തോമസ് സാർ, AEOയും നമ്മുടെ ടാലന്റ് എക്സാമിൻ്റെ കൺട്രോൾ ഓഫ് എക്സാമിനറുമായ ശ്രീ രാധാകൃഷ്ണൻ സാർ, നമ്മുടെ എഡിറ്റർ ഇൻചാർജ് ജയപ്രകാശ് സാർ, ഇറയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീ രാധാകൃഷ്ണൻ സാർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇറ എഡ്യൂക്കേഷൻ വിത്ത് റീഇൻഫോഴ്സിംഗ് അനാലിസിസ്, ഇറയുടെ മുദ്രാവാക്യം ഇതാണ്: ഈ ലോകത്തോട് പറയാനുള്ളത് നമുക്ക് കുട്ടികളോട് പറയാം. നന്മയും സമാധാനവും ഉണ്ടാകാൻ ഇതേ മാർഗമുള്ളൂ. എന്താണ് ഇറയ്ക്ക് ലോകത്തോട് പറയാനുള്ളത്? ഇറയ്ക്ക് ലോകത്തോട് പറയാനുള്ളത് കുറേ നന്മ നിറഞ്ഞ, മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന ഒത്തിരി ആളുകൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ കഥകൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, അവരുടെ പഠനത്തോടൊപ്പവും അവരുടെ ആക്ടിവിറ്റിയോടൊപ്പവും ഇത്തരത്തിലുള്ള കഥകൾ കൂടി പറഞ്ഞു കൊടുക്കുക എന്നതാണ് ഇറയുടെ ധർമ്മമായി നമ്മൾ 2011 സ്റ്റാർട്ട് ചെയ്ത കിഡ്സ് മോട്ടിവേഷണൽ പ്രോഗ്രാമിലൂടെ നമ്മൾ ലക്ഷ്യമിട്ടത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, 3 വയസ്സുള്ളപ്പോൾ പോളിയോ ബാധിച്ച് തളർന്ന കിടപ്പിലായ വിൽമ എന്ന പെൺകുട്ടി തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം ആ തളർന്ന കിടപ്പിൽ കളിയാക്കിയവരോട്, അവൾ നാളെ എഴുന്നേൽക്കില്ല എന്ന് പറഞ്ഞവളോട്, ഫ്യൂച്ചറിൽ ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ തന്നെ 3 ഗോൾഡ് മെഡൽ നേടിയ ജേതാവാകാൻ അവർക്ക് സാധിച്ചെങ്കിൽ അത്തരം കഥകൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുകൂടെ? അതിൽ കൂടുതൽ അവർക്ക് മോട്ടിവേഷൻ വേറെയുണ്ടോ? നോബൽ സമ്മാനം പോലും ഒരു സമ്മാനമായി ആൽഫ്രഡ് നോബൽ എന്ന ശാസ്ത്രകാരൻ നൽകിയതാണ് നിങ്ങൾക്കറിയാമോ? അങ്ങനെ വിട്ടുകൊടുക്കാനുള്ള മനസ്സിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് അതൊക്കെ. ഏറ്റവും വലിയ സമ്പന്നയാകാമായിരുന്നിട്ടും തന്റെ കണ്ടുപിടുത്തം രാജ്യത്തിന് സംഭാവന ചെയ്ത ഒട്ടേറെ ശാസ്ത്രജ്ഞരുണ്ട്. അപ്പൊ അവരുടെ കഥകൾ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടതല്ലേ? അതേ ഇറ ചെയ്യുന്നുള്ളൂ കിഡ്സ് മോട്ടിവേഷണൽ പ്രോഗ്രാമിലൂടെ. വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യം, 11/12/2011 ഞങ്ങൾ ഇറക്കിയ കിഡ്സ് ഡയറിയിൽ വിൽമ റുഡോൾഫിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു കഥ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കഥ ഇന്ന് 9ാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പാഠമായിട്ടുണ്ട്. ഏകദേശം 7 വർഷം മുമ്പാണ് ഞങ്ങൾ ആ കഥ കൊടുത്തത്. 50,000-ൽ പരം കൂട്ടുകാരെടുത്ത് നമുക്ക് ആ കിഡ്സ് ഡയറി എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കിഡ്സ് മോട്ടിവേഷണൽ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഓരോ അനുഭവങ്ങളാണ് ഞങ്ങളെ ഓരോ പ്രോജക്റ്റിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ വൈഫ് MCA ആണ്, 3ാം റാങ്ക്, പക്ഷെ ജോലിയില്ല. അപ്പോൾ ഒരു ബാങ്ക് കോച്ചിങ്ങിന് കൊല്ലത്തൊരു സ്ഥാപനത്തിൽ പോവുകയുണ്ടായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ 25,000 ചോദിച്ചു. ഇത്രയും പഠിച്ച് ലോണൊക്കെ എടുത്താണ് പഠിച്ചത്. ഇത്രയും പഠിച്ചിട്ടും ഒരു ജോലി കിട്ടണമെങ്കിൽ വേറെ പഠിക്കണം. അതാണ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു രീതി. വിദ്യാഭ്യാസത്തിന് വേണ്ടി പഠിക്കണം, ജോലിക്ക് വേണ്ടി വേറെ പഠിക്കണം. എന്നാൽ പിന്നെ വിദ്യാഭ്യാസത്തോടൊപ്പം നമുക്ക് ജോലിക്ക് വേണ്ടിയുള്ള പഠിത്തവും കൂടെ ആയിക്കൂടെ എന്ന ചിന്തയിൽ നിന്നാണ് സെൽഫ് ലേണിംഗ് സ്റ്റഡി പാക്കേജ് GK ട്രെയിനിങ് പ്രോഗ്രാം എന്ന ആശയം ഉദിച്ചത്. അതിനൊക്കെ നമ്മുടെ 3ാമത്തെ പ്രോജക്റ്റ് പത്രം, കുട്ടികൾക്ക് വേണ്ടിയുള്ള പത്രം, അത് ആശയം ഉദിക്കുന്നത് എൻ്റെ സിസ്റ്റർ തൊട്ടടുത്ത CBSE സ്കൂളിൽ സിസ്റ്ററുടെ മോൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ടീച്ചേഴ്സ് പറഞ്ഞു വിടും അവന് പിന്നെ പത്രത്തിലെ വാർത്തകൾ എഴുതിക്കൊണ്ട് വരാനായിട്ട്. അപ്പോൾ ഞാനൊരു കുറച്ച് വർഷങ്ങളായി ഇപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക് ആ ഡൽഹി കൊലക്കേസ് നടക്കുന്ന സമയത്താണ് ഈ മോൻ വാർത്ത എഴുതാനായിട്ട് ആ പത്രം എടുത്തു വെച്ച് എഴുതുന്നത്. അപ്പോൾ ആ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ ഏത് വാർത്ത എഴുതണം? അപ്പോൾ അമ്മ അതിന് താഴെയുള്ള സയൻസുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പറഞ്ഞു കൊടുത്തു. ശരിക്കും നമ്മുടെ പത്രത്തിൽ വരുന്ന വാർത്തകളെല്ലാം സത്യസന്ധമാണ്, പക്ഷെ അത് കുഞ്ഞുങ്ങൾക്ക് വേണമോ? ഇത്തരത്തിലുള്ള വാർത്തകൾ നെഗറ്റീവ് ന്യൂസാണ്. അതായത് അവർ അഡ്വർടൈസ്മെന്റ് പോലെ അവരുടെ മനസ്സിനകത്ത് കിടക്കാൻ സാധ്യതയുണ്ട്.
നമുക്കറിയാം, ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ഒരു സോപ്പ് ഉപയോഗിച്ച് സോപ്പിന്റെ പരസ്യം ഉപയോഗിച്ച് നമ്മളെ കാണിക്കുന്നു, കുളിക്കുന്നത് കാണിക്കുന്നു. നമ്മൾ വിചാരിക്കും ആ സൂപ്പർ സ്റ്റാർ പോലെ ആകും എന്ന് കരുതിയല്ല നമ്മൾ ആ സോപ്പ് മേടിക്കുന്നത്. ഉറപ്പായിട്ടും നമ്മുടെ പരസ്യത്തിലാണ് ഇൻഫ്ലുവൻസ് ആവുന്നത്. നമുക്കറിയാം, നമ്മൾ മലയാളികളൊക്കെ നല്ല ബുദ്ധിമാന്മാരാണ്. നമുക്കറിയാം ഒരിക്കലും ആ സൂപ്പർ സ്റ്റാർ പോലെ നമ്മൾ ആ സോപ്പ് ഉപയോഗിച്ചാലാകില്ലെന്നറിയാം. പക്ഷെ നമ്മൾ ആ സോപ്പ് മേടിക്കുന്നത് ആ പരസ്യത്തിന്റെ ഇൻഫ്ലുവൻസ് ആണ്. ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് അത്രത്തോളമുണ്ട് അഡ്വർടൈസ്മെന്റിന്. ശരിക്കും ഇത്തരം വാർത്തകൾ അഡ്വർടൈസ്മെന്റ് ആയിട്ട് കുട്ടികൾക്കിടയിൽ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു തിരിച്ചറിവാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്തു, എൻ്റെ എഡിറ്റേഴ്സുമായി ഷെയർ ചെയ്തു, എൻ്റെ അറിയാവുന്നവരുമായിട്ട് ഡിസ്കസ് ചെയ്തു. അതിൽ നിന്നാണ് ഞങ്ങൾക്കൊരു ആശയം ജനിക്കുന്നത്, കുട്ടികൾക്ക് മാത്രമായിട്ട് ഒരു പത്രം, കുട്ടിപ്പത്രം. ദൈവാനുഗ്രഹത്താൽ അതിന് സ്കൂൾ ബെൽ എന്ന് പേര് കിട്ടി. ബെൽ എല്ലാം ഉണർത്തുകയാണ്, നമ്മൾ അകത്തോട്ടുള്ള എൻട്രിയാണ്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാം ആശീർവാദവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇറയെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ, സൊസൈറ്റിക്ക് കൂടി പ്രയോജനപ്പെടുന്ന തരത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.